അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി ഹംദൻ തയ്യിബൻ മുബാറകൻ ഫീഹി കമാ യുഹിബ്ബു റബ്ബുനാ വയർദ. വസ്സലാത്തു വസ്സലാമു അൽ അതമ്മാനിൽ അക്മലാനിൽ അദ്വമാനി അലാ ഖാതമിൽ അംബിയായി വൽ മുർസലീൻ നബീന മുഹമ്മദിൻ വഅല ആലിഹി വസഹ്ബിഹി അല്ലദീന ഇർതദ വബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, ഫുറൂഉൽ ഫിഖ് എന്ന മഹൽ രചനയിൽ അല്ലാമ യൂസുഫ് ഇബ്നുൽ ഹസൻ ഇബ്നു അബ്ദുൽ ഹാദി റഹ്മത്തുള്ളാഹി അലൈഹി ഇബാദാത്തുകളിൽ നാലാമത്തെ കർമ്മം അൽ ഹജ്ജ് എന്ന വിഷയത്തിൽ നമ്മൾ ക്ലാസ് കഴിഞ്ഞ ക്ലാസ് തുടങ്ങുകയുണ്ടായി. അതിൽ നമ്മൾ ഹാജ്ജ്, ഹജ്ജ്, മഹജൂജ് എന്നീ വിഷയങ്ങളാണ് പ്രതിപാദ്യമാക്കിയത്. ഇന്ന് ഇൻഷാ അല്ലാഹ് അദ്ദേഹം അൽ അഫ്ആലു ഫീഹി, ഹജ്ജിലെ കർമ്മങ്ങൾ എന്ന വിഷയമാണ് വിശദീകരിച്ചത്, മനസ്സിലാക്കുന്നത്. ഗ്രന്ഥകാരൻ പറയുന്നു, റഹിമഹുള്ള, വഅമ്മൽ അഫ്ആലു ഫിൽ ഹജ്ജ് ഫഹിയ അഷ്യാഉ അഹദുഹാ അൽ ഇഹ്റാമു മിനൽ മീഖാത് വഅല്ലാ യുജാവിസഹു ഗൈറ മുഹ്റിമിൻ. വഅമ്മൽ അഫ്ആലു ഫിൽ ഹജ്ജ്, ഹജ്ജിൽ പ്രവൃത്തികൾ, കർമ്മങ്ങൾ, ഫഹിയ അഷ്യാഉ, അത് ഏതാനും കാര്യങ്ങളാകുന്നു, വിഷയങ്ങളാകുന്നു. നമുക്കറിയാം, ഹജ്ജിൽ ഏറിയ കൂറും പ്രവൃത്തികളാണ്. പറയാനും ചൊല്ലാനും പരിമിതമായ വചനങ്ങളാണുള്ളത്. നിർബന്ധമായും അനിവാര്യമായും ഇഹ്റാമിൽ പ്രവേശിക്കുക, ഇഹ്റാമിൻ്റെ വസ്ത്രങ്ങൾ ധരിക്കുക, തവാഫ് ചെയ്യുക, തവാഫിൻ്റെ രണ്ടറക്കാട്ട് നിസ്കരിക്കുക, സഅയ് ചെയ്യുക, അറഫയിൽ നിൽക്കുക, മുസ്ദലിഫയിൽ രാപ്പാർക്കുക, മിനയിൽ രാപ്പാർക്കുക, ജമ്രകളിൽ കല്ലെറിയുക, തവാഫ് നിർവഹിക്കുക, ബലിയിറക്കുക, ഇങ്ങനെ തവാഫിൽ തന്നെ ഹജ്ജിൻ്റെ തവാഫ്, വിടവാങ്ങൽ തവാഫ്, തവാഫ് സിയാറ, തവാഫുൽ ഖുദൂം, ഇങ്ങനെ അമലുകളാണ്, കർമ്മങ്ങളാണ് കൂടുതൽ ഹജ്ജിൽ. അതുകൊണ്ട് തന്നെ ഹജ്ജിൻ്റെ മസ്അലകളിൽ കൂടുതലും കർമ്മങ്ങളുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ മനസ്സിലാക്കുക, പഠിക്കുക. അതുകൊണ്ടാണ് ഇവിടെ ഗ്രന്ഥകാരൻ വഅമ്മൽ അഫ്ആലു ഫിൽ ഹജ്ജ്, ഹജ്ജിൽ ഫഇലുകൾ, പ്രവൃത്തികൾ, ഫഹിയ അഷ്യാഉ എന്ന് പറഞ്ഞത്. എന്നിട്ടതിൽ അഹദുഹ, ഒന്നാമത്തെ ഫിഉൽ, പ്രവൃത്തി, ആ പ്രവൃത്തികളിൽ ഒന്നാമത്തേത് അൽ ഇഹ്റാമു മിനൽ മീഖാത്ത്, മീഖാത്തിൽ നിന്നുള്ള ഇഹ്റാമാകുന്നു. മീഖാത്തിൽ വെച്ച് ഇഹ്റാമിൽ പ്രവേശിക്കുക. വഅല്ലാ യുജാവിസഹു, മീഖാത്തിനെ വിട്ടുകിടക്കാതിരിക്കുക. ഗൈറ മുഹ്റിമിൻ, മുഹ്റിമാവാത്ത നിലക്ക്. മുഹ്റിം എന്ന് പറഞ്ഞാൽ ഇഹ്റാമിൽ പ്രവേശിക്കുന്നവൻ. ഗൈറ മുഹ്റിം എന്ന് പറഞ്ഞാൽ ഇഹ്റാമിൽ പ്രവേശിക്കാത്ത നിലയിൽ. വഅല്ലാ യുജാവിസഹു, മീഖാത്തിനെ വിട്ടുകിടക്കാതിരിക്കലും. അപ്പോൾ അൽ ഇഹ്റാം മിനൽ മീഖാത്ത്, മീഖാത്തിൽ വെച്ച് ഇഹ്റാമിൽ പ്രവേശിക്കുക. വഅല്ലാ യുജാവിസഹു ഗൈറ മുഹ്റിമിൻ, ഇഹ്റാമിൽ പ്രവേശിക്കാത്തവനായി മീഖാത്തിനെ വിട്ടുകിടക്കാതിരിക്കലുമാണ് അഹദുഹ, ഹജ്ജിൻ്റെ അഫ്ആലിൽ ഒന്നാമത്തേത് എന്നാണ് ഇവിടെ ഗ്രന്ഥകാരൻ പറയുന്നത്. ഇഹ്റാം ഹജ്ജിന് ഉംറക്കുള്ള നിയ്യത്താണ്, അത് മനസ്സിൽ കരുതലാണ്. ഒരാൾ ഹജ്ജിനുള്ള ഉംറക്കുള്ള നിയ്യത്തിലാണ് വരുന്നത്, ആഗതനാകുന്നത്. ആ നിയ്യത്ത് മീഖാത്തിൽ വെച്ച് അയാൾ പ്രഖ്യാപിക്കേണ്ടതുണ്ട്. മനസ്സിൽ കരുതിയ നിയ്യത്തിനെ പ്രഖ്യാപിക്കുക എന്നുള്ളത് അനിവാര്യമാണ്. താൻ ചെയ്യാൻ പോകുന്ന കർമ്മം അത് ഇഹ്റാമിൽ മീഖാത്തിൽ വെച്ച് പ്രഖ്യാപിക്കേണ്ടതുണ്ട്. ഇൻഷാല്ലാ ഗ്രന്ഥകാരൻ ആ വിഷയം വഴിയെ ഇഹ്റാം എങ്ങനെ എന്നുള്ള വിഷയത്തിൽ ഹജ്ജിൻ്റെ ഇനങ്ങൾക്കനുസരിച്ച് ഹജ്ജിൻ്റെ ഇനങ്ങളെ പറയുന്നുണ്ട്, അവിടെ നമുക്ക് മനസ്സിലാക്കാം ഇൻഷാല്ലാ. ഏതായാലും ഹജ്ജിന് ഉംറക്ക് ഇഹ്റാം അത് നിയ്യത്താണ്. പക്ഷേ ഹജ്ജിന് ഉംറക്കുമുള്ള നിയ്യത്ത് അത് മീഖാത്തിൽ വെച്ച് ഇഹ്റാമിൽ പ്രവേശിക്കുന്നിടത്ത് വെച്ച് പറയുക എന്നുള്ളത് ഇഹ്റാമിൽ പ്രവേശിക്കുന്നതിൻ്റെ ഭാഗമാണ്. ഇവിടെ ഗ്രന്ഥകാരൻ പറഞ്ഞു, അല്ലാ യുജാവിസഹു ഗൈറ മുഹ്റിമിൻ, ഇഹ്റാമിൽ പ്രവേശിക്കുന്നവനായിട്ടല്ലാതെ മീഖാത്തിനെ വിട്ടുകിടക്കാവതല്ല. മീഖാത്തിനെ ഇഹ്റാമിൽ പ്രവേശിക്കാതെ വിട്ടുകിടന്നാൽ ഹജ്ജിൻ്റെ ഒരു നിർബന്ധ അല്ലെങ്കിൽ ഉംറയുടെ ഒരു നിർബന്ധ കർമ്മം ഒഴിവാക്കിയവനാണ്. ഇഹ്റാമിൽ പ്രവേശിക്കൽ റുക്കിനാണ്, ഹജ്ജിന് ഉംറക്കുള്ള നിയ്യത്ത് കരുതൽ. എന്നാൽ അത് മീഖാത്തിൽ വെച്ചാകൽ വാജിബാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഇഹ്റാമിൽ പ്രവേശിക്കാതെ മീഖാത്ത് വിട്ടുകിടക്കാവതല്ല. വല്ലവരും അങ്ങനെ കടന്നുപോയാൽ ഹജ്ജിൻ്റെ അല്ലെങ്കിൽ ഉംറയുടെ ഒരു വാജിബ് ഒഴിവാക്കിയ വീഴ്ച വരുത്തിയ വ്യക്തിയായിരിക്കും. ഗ്രന്ഥകാരൻ ഇവിടെ തുടർന്ന് പറയുന്നു, വലഹു മീഖാത്താനി, ഇഹ്റാമിൽ പ്രവേശിക്കുവാൻ, വലഹു എന്നാണ് വലിൽ ഇഹ്റാം, ഇഹ്റാമിൽ പ്രവേശിക്കുവാൻ മീഖാത്താനി, രണ്ട് മീഖാത്തുകളുണ്ട്. മീഖാത്തുൻ സമാനിയുൻ
وهو شوال وذو القعدة وعشر من ذي الحجة فلا يحرم قبله ولا بعده وميقات مكاني يختلف باختلاف البلدان وله ميقاتان إحرام البرويشي كنا دين رند ميقات غلند ഒന്ന് മീഖാത്തുൻ സമാനിയുൻ, സമാനിയായ മീഖാത്താണ് ഇഹ്റാമിൽ പ്രവേശിക്കുവാനുള്ള കാലപരിധി. വഹുവ, അത് ഹജ്ജിൻ്റെ വിഷയത്തിൽ, ഷവ്വാലുൻ, ഷവ്വാൽ മാസമാണ്, ദുൽഖിഅദ മാസമാണ്, വഅശ്റു മിൻ ദുൽഹിജ്ജ, ദുൽഹിജ്ജ മാസത്തിൻ്റെ 10 നാളുകളുമാണ്. ഫല യുഹ്റിമു ഖബ്ലഹു, അതിനു മുമ്പ് ഇഹ്റാമിൽ പ്രവേശിക്കരുത്, വല ബഅദഹു, അതിനു ശേഷവും ഇഹ്റാമിൽ പ്രവേശിക്കരുത്. എന്ന് പറഞ്ഞാൽ ഹജ്ജ് ഉദ്ദേശിക്കുന്നവർ ഷവ്വാലിൽ ഹജ്ജിന് ഇഹ്റാമിൽ പ്രവേശിച്ച് മക്കയിലേക്ക് വരാം, ദുൽഖിഅദയിൽ ഇഹ്റാമിൽ പ്രവേശിക്കാം, ദുൽഹിജ്ജ മാസത്തിൻ്റെ ആദ്യ 10 നാളുകളിലും ഇഹ്റാമിൽ പ്രവേശിക്കാം. ഒരാൾ ഹജ്ജ് ഉദ്ദേശിക്കുന്നു, റമദാൻ മാസത്തിൽ അയാൾ മക്കയെ ലക്ഷ്യമാക്കുന്നു എങ്കിൽ റമദാനിൽ അയാൾക്ക് ഹജ്ജിന് ഇഹ്റാമിൽ പ്രവേശിക്കാൻ പാടുള്ളതല്ല. അങ്ങനെ ഇഹ്റാമിൽ പ്രവേശിച്ചാൽ അയാളുടെ ഹജ്ജ് സാധുവാവുകയില്ല. ഒരാൾ ദുൽഹജ്ജ് 10 കഴിഞ്ഞ് ഇഹ്റാമിൽ പ്രവേശിച്ച്, അല്ലെങ്കിൽ 10 പകലിലായി ഫജറിൻ്റെ ഉദയത്തിന് ശേഷം ഇഹ്റാമിൽ പ്രവേശിച്ച് എങ്കിൽ അയാൾക്ക് ഹജ്ജ് സാധുവാവുകയില്ല. ഇവിടെ അഷ്റു മിൻ ദുൽഹിജ്ജ എന്ന് പറയാൻ കാരണം, ദുൽഹിജ്ജ മാസത്തിൻ്റെ 10 നമുക്കറിയാം ബലിപെരുന്നാൾ ദിവസമാണ്, യൗമുൻ നഹർ, ബലിയുടെ ദിവസമാണ്. ഈ ബലിയുടെ ദിവസം ഫജറിന് മുമ്പായി അറഫയിൽ നിൽക്കാൻ ഒരാൾക്ക് സാധിച്ചാൽ, നിയത്ത് ചെയ്ത് അറഫയിൽ നിൽക്കാൻ സാധിച്ചാൽ അയാൾക്ക് ഹജ്ജ് ലഭിക്കും. ഹജ്ജിൻ്റെ 10, അതിൻ്റെ തുടക്കം അറഫാ ദിവസം ദുൽഹജ്ജ് 9 അസ്തമയം മുതലാണ്. ആ അസ്തമയത്തിന് ശേഷം ഒരാൾ നിയത്ത് ചെയ്യുകയും അറഫയിൽ നിൽക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾക്ക് ഹജ്ജ് ലഭിക്കും. അപ്പോൾ ആ ഒരു അസ്തമയം മുതൽ ഫജറിൻ്റെ ഉദയം വരേക്കുള്ള സമയം, അത് ദുൽഹജ്ജ് 10 എണ്ണപ്പെടുക. ദുൽഹജ്ജ് 10 ആ ദിവസത്തിലാണ് എണ്ണപ്പെടുക. അതുകൊണ്ടാണ് ഇവിടെ വഅശ്റു മിൻ ദുൽഹിജ്ജ എന്ന് പറയപ്പെടുകയുണ്ടായത്. ഉർവ ഇബ്നു മുദർരിസ് അൽ ഗിഫാരി അത്തായി എന്ന് പറയുന്ന സഹാബി തൻ്റെ ഒരു അനുഭവം പറയുന്നുണ്ട്. അദ്ദേഹം ഹജ്ജിനായി പുറപ്പെട്ടു, പക്ഷേ അദ്ദേഹത്തിന് വഴിതെറ്റിപ്പോയി. പിന്നെ അദ്ദേഹം ഇഹ്റാമിലാണ് വരുന്നത്, പക്ഷേ വഴിതെറ്റി അദ്ദേഹത്തിന് കുറേ ലേറ്റായി. അങ്ങനെ അദ്ദേഹം അറഫ മാർഗേണ വന്നു, എന്നിട്ട് മുസ്ദലിഫയിലെത്തിയപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം മാത്രങ്ങൾ മുസ്ദലിഫയിൽ വെച്ച് സുബ്ഹി നിസ്കരിക്കുക. ആ സുബ്ഹിൻ്റെ ടൈമിലാണ് അയാൾ നിസ്ലാസൽ മാത്രങ്ങളെ മുസ്ദലിഫയിൽ സന്ധിക്കുന്നത്. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, അത്തൈത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ബിൽ മൗഖിഫ്, ഞാൻ റസൂൽ സ്വല്ലല്ലാഹി അലൈഹി വസല്ലം മാത്രങ്ങളുടെ അടുക്കൽ ചെന്നത് മൗഖിഫിൽ വെച്ചാണ്. മൗഖിഫ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഉദ്ദേശം ജമ്അ്. ജമ്അ് എന്ന് പറഞ്ഞാൽ മുസ്ദലിഫ, മുസ്ദലിഫക്ക് ജമ്അ്, അതേപോലെ തന്നെ മുസ്ദലിഫ തുടങ്ങി പല പേരുകളുണ്ട്. ഏതായാലും അദ്ദേഹം പറയാണ്, കുൽത്തു, ഞാൻ ചോദിച്ചു, യാ റസൂലല്ലാ മിൻ ജബലി തയ്ഇൻ, റസൂലെ ഞാൻ തയ്യ് മലകളിൽ നിന്നാണ് വരുന്നത്. തയ്യ് മലകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ ഹായലിൻ്റെ ഭാഗം, അവിടുന്നാണ് വരുന്നത്. അഖ്ലൽതു മതയ്യത്തി വഅതഅബ്തു നഫ്സി, ഞാൻ എൻ്റെ വാഹനത്തെ ക്ഷീണിപ്പിച്ചു, ഞാൻ എന്നെ തന്നെയും ക്ഷീണിപ്പിച്ചു. വല്ലാഹി മാ തറക്തു മിൻ ഹബലിൻ ഇല്ലാ വഖഫ്തു അലൈഹി, ഞാൻ ഒരു ഹബലും വിട്ടേച്ചിട്ടില്ല. ഹബിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നീണ്ട് ഉയർന്ന് കിടക്കുന്ന മണൽക്കുന്നുകൾ, അതിനെ ഞാൻ ഉപേക്ഷിച്ചിട്ടില്ല. ഇല്ലാ വഖഫ്തു അലൈഹി, അവിടെയൊക്കെ ഞാൻ നിന്നിട്ടുണ്ട്. ഫഹല്ലി മിൻ ഹജ്ജിൻ, എനിക്ക് ഹജ്ജുണ്ടോ? അപ്പോൾ അദ്ദേഹം പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അദ്ദേഹം മുസ്ദലിഫയിൽ എത്തുന്നതിന് മുമ്പ് അറഫയിലൊക്കെ നിന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് എനിക്ക് ഹജ്ജുണ്ടോ? അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം മാത്രങ്ങൾ പറഞ്ഞു, മൻ അദറക മാന ഹാദിഹി സല വഅത അറഫാത് ഖബ്ല ദാലിക ലൈലൻ ഔ നഹാരൻ, നമ്മളുടെ കൂടെ ഈ സലയിൽ പങ്കെടുത്തവൻ, ഈ സല നമ്മളുടെ കൂടെ കണ്ടെത്തിയവൻ എന്ന് പറഞ്ഞാൽ മുസ്ദലിഫയിലെ സുബ്ഹി നിസ്കാരം, അതിന് നമ്മുടെ കൂടെ കണ്ടെത്തിയവൻ. വഅത അറഫാത് ഖബ്ല ദാലിക ലൈലൻ ഔ നഹാരൻ, അതിനു മുമ്പ് അറഫയിൽ രാത്രിയാകട്ടെ പകലാകട്ടെ എത്തുകയും ചെയ്തവൻ. ഫഖദ് തമ്മ ഹജ്ജുഹു വഖള്ളാ തഫസുഹു, അവൻ്റെ ഹജ്ജ് പൂർണ്ണമായിരിക്കുന്നു, അവൻ തൻ്റെ തഫസ് വീട്ടട്ടെ. തഫസ് എന്നുള്ളത് പിന്നെ ഒരു ഹാജി ഇഹ്റാമിൽ പ്രവേശിച്ച് അയാൾക്ക് പിന്നീട് ഹലാലാകുന്ന സംഗതികൾ, ഇഹ്റാമിൽ പ്രവേശിച്ചിട്ടുണ്ടെങ്കിൽ ഹറാമാകുന്ന സംഗതികൾ, പിന്നെ അതിനുശേഷം ഹലാലായി എന്നർത്ഥത്തിൽ മീശ വെട്ടുക, നഖം എടുക്കുക, പിന്നെ അവയവങ്ങളിലുള്ള രോമങ്ങൾ നീക്കുക തുടങ്ങിയുള്ള കാര്യങ്ങൾ അയാൾക്കാകാവുന്നതാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹജ്ജ് ലഭിക്കും. ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം മാത്രങ്ങൾ ഈ ഉർവ ഇബ്നു മുദർറിസിനോട് പറയുന്നത്, നോക്കൂ നിങ്ങൾ, പിന്നെ മുസ്ദലിഫയിലെ ഫജ്ർ സലക്ക് മുസ്ദലിഫയിലെത്തുന്നവൻ, അതിനു മുമ്പായി അറഫയിൽ
രാത്രിയാവട്ടെ പകലാകട്ടെ നിൽക്കുന്നവൻ എത്തുന്നവൻ എന്നാണ്. അപ്പോൾ ഇവിടെ പിന്നെ അറഫ ദിവസം സൂര്യൻ അസ്തമിച്ചിട്ടുള്ള രാവാണ് ഉദ്ദേശിക്കുന്നത്. ദുൽഹജ്ജ് പത്തിൻ്റെ രാവ് അറഫ ദിവസത്തിലെ രാത്രി, അതിൽ മുസ്ദലിഫയിൽ നിന്നാൽ മതി എന്നുള്ളതാണ്, അതിൽ അറഫയിൽ നിന്നാലും മതി എന്നുള്ളതാണ്. അപ്പോൾ ദുൽഹജ്ജ് പത്തിന് ഇഹ്റാമിൽ പ്രവേശിക്കലും എന്താണ് അത്, പിന്നെ ഹജ്ജ് സാധുവാകും. അപ്പോൾ മീഖാത്തുൻ സമാനി, ഞാനത് ഈ ഒരു വിഷയം പിന്നെ എങ്ങനെയാണ് ദുൽഹജ്ജ് പത്ത് എന്ന് പറയുക എന്നുള്ളത് വ്യക്തമാകാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഉദാഹരണം പറഞ്ഞത്. ഏതായാലും ഗ്രന്ഥകാരൻ പറയുന്നു, ഇഹ്റാമിൽ പ്രവേശിക്കുവാൻ രണ്ട് മീഖാത്തുകളുണ്ട്. ഒന്ന് മീഖാത്തുൻ സമാനി, ഇഹ്റാമിൽ പ്രവേശിക്കാനുള്ള ഒരു കാലപരിധിയാണ്. വ ശവ്വാൽ വദുൽഖിഅദ വഅശ്റു മിൻ ദുൽഹജ്ജ ഫലാ യുഹ്റിമു ഖബ്ലഹു വലാ ബഅദഹു. അതുകൊണ്ട് തന്നെ ഒരാൾ ഈ കാലപരിധിക്ക് മുമ്പ് ഇഹ്റാമിൽ പ്രവേശിക്കരുത്, വലാ ബഅദഹു ഇതിന് ശേഷവും ഇഹ്റാമിൽ പ്രവേശിക്കരുത്. കാരണം എന്താണ്? ഹജ്ജിൽ ഇഹ്റാമിൽ പ്രവേശിക്കുവാൻ മീഖാത്തുൻ സമാനി, ഒരു കാലപരിധി നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്. അതാണ് ഇവിടെ ഗ്രന്ഥകാരൻ പറഞ്ഞത്. ഇനി വ മീഖാത്തുൻ മക്കാനി, മീഖാത്തുൻ മക്കാനിയുണ്ട്, സ്ഥലപരിധി. ഇഹ്റാമിൽ പ്രവേശിക്കുവാൻ നിർണിത സ്ഥലപരിധിയുണ്ട്. യഖ്തലിഫു ബിഖ്തിലാഫിൽ ബുൽദാൻ, ഗ്രന്ഥകാരൻ പറയുന്നു, യഖ്തലിഫു ഈ മീഖാത്തുൻ മക്കാനി അത് വ്യത്യാസപ്പെടും. ബിഖ്തിലാഫിൽ ബുൽദാൻ, നാടുകൾ വ്യത്യാസപ്പെടുന്നതിനനുസരിച്ച്, നാട് ഹാജി വരുന്ന നാടുകൾ വ്യത്യസ്ത നാടുകളാകുമല്ലോ, അപ്പോൾ ആ നാടുകൾക്കനുസരിച്ച് മീഖാത്തുൻ മക്കാനിയും വ്യത്യാസപ്പെടും എന്നാണ് ഇവിടെ ഗ്രന്ഥകാരൻ പറയുന്നത്. ആ വിഷയത്തിൽ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു നിന്നുള്ള ഹദീസിൽ കാണാം, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം വഖത ലി അഹ്ലിൽ മദീനത്തി ദൽ ഹുലൈഫ വലി അഹ്ലി ശാമിൽ ജുഹ്ഫ വലി അഹ്ലി നജദിൻ ഖർണൽ മനാസിൽ വലി അഹ്ലി യമൻ യലംലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീന നിവാസികൾക്ക് ദൽ ഹുലൈഫയും വലി അഹ്ലി ശാമിൽ ജുഹ്ഫ ഷാമുകാർക്ക് ജുഹ്ഫയും വലി അഹ്ലി നജദിൻ ഖർണൽ മനാസിൽ നജദുകാർക്ക് ഖർണുൽ മനാസിലും വലി അഹ്ലിൽ യമനി യലംലം യമൻ നിവാസികൾക്ക് യലംലമും മീഖാത്തുകളായി നിശ്ചയിച്ചു. ഇതിൽ ദൽഹുലൈഫ മദീനക്കാരുടെ മീഖാത്താണ് എന്ന് പറഞ്ഞല്ലോ. മക്കയുടെ വടക്ക് മദീനയുടെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് ദൽഹുലൈഫ. അബയാർ അലി എന്ന അവൾക്ക് പേരുണ്ട്. ഹുലൈഫ എന്ന് പറയാൻ കാരണം ഹുലൈഫ ഒരു തരം വൃക്ഷമാണ്. ആ വൃക്ഷച്ചെടികൾ ധാരാളമായി ഉള്ളത് കാരണത്താലാണ് ആ സ്ഥലത്തിന് ദൽഹുലൈഫ എന്ന് പറയുന്നത്. ജുഹ്ഫ മക്കയുടെ പടിഞ്ഞാറ് വടക്ക് സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ്. ഇന്നത്തെ റാബഖിനോട് അടുത്താണ് അത് സ്ഥിതി ചെയ്യുന്നത്. ഇന്ന് ജുഹ്ഫയിലല്ല, റാബഖിലാണ് ആളുകൾ ഇഹ്റാമിൽ പ്രവേശിക്കാറുള്ളത്. കാരണം ജുഹ്ഫയും റാബഖും നേരെ സ്ഥിതി ചെയ്യുന്ന പിന്നെ സ്ഥലങ്ങളാണ്. നജദ് ഗാർക്കുള്ള മീഖാത്താണ് കർണൽ മനാസിൽ. അത് മക്കയുടെ കിഴക്കുള്ള ഒരു പർവ്വതമാണ്, പർവ്വത നിരയാണ്. അറഫയിലേക്ക് എത്തി നോക്കും വിധം നീണ്ടുകിടക്കുന്ന ഒരു പർവ്വത നിരയാണ് കർണൽ മനാസിൽ, പിന്നെ മക്കയുടെ കിഴക്ക് ഭാഗത്ത്. യലംലം യമൻകാരുടെ മീഖാത്താണ്. അത് മക്കയുടെ തെക്ക് ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. അതും പർവ്വതമാണ്, നീണ്ടു വിശാലമായ ഒരു പർവ്വതമാണ് യലംലം. പിന്നെ അത് സ്ഥിതി ചെയ്യുന്നത് നമ്മൾ പറഞ്ഞു മക്കയുടെ തെക്ക് ഭാഗത്ത്, മക്കയുടെ തെക്ക് ഭാഗത്താണ് അല്ലേ യമൻ. പിന്നെ ഇറാഖുകാരുടേത് ദാത്തു ഇർക്കാണ്. ഈ ദാത്തു ഇർക്ക് എന്ന് പറയുന്ന സ്ഥലം മക്കയുടെ കിഴക്ക് വടക്കായിട്ടാണ്, കിഴക്ക് വടക്കായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു നിന്ന് ഉദ്ധരിക്കപ്പെടുന്ന ഹദീസിൽ കാണാം, ഈ പിന്നെ ഇറാഖ് വിജയിച്ച സമയം, ഉമറിൻ്റെ ഖിലാഫത്തിലാണല്ലോ ഇറാഖ് വിജയം പൂർണ്ണമാണത്. ആളുകൾ ഉമറിൻ്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, യാ അമീർ അൽ മുഅ്മിനീൻ ഇന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദ്ദ ലി അഹ്ലി നജദിൻ ഖർണൻ. നജദുകാർക്ക് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മാത്തങ്ങൾ കർണൽ മനാസിലാണ് പിന്നെ മീഖാത്തായി നിശ്ചയിച്ചത് അമീറുൽ മുഅ്മിനീൻ. വഹുവ ജൗറുൻ അൻ തരീഖിന, ഈ കർണുൽ മനാസിൽ ഞങ്ങളുടെ വഴിയിൽ നിന്ന് തെറ്റി ഒരു മീഖാത്താണ്. ഞങ്ങളുടെ വഴി, ഞങ്ങൾ ഇറാഖുകാരും ഇറാഖിൽ നിന്ന് മക്കയിലേക്ക് വരികയാണ് എങ്കിൽ ഞങ്ങൾക്ക് കർണുൽ മനാസിൽ പ്രാപിക്കണമെങ്കിൽ ഞങ്ങളുടെ വഴിയിൽ നിന്ന് തെറ്റി കുറേ പോകണം. നസ്ലാ സ്വലമ തങ്ങളാകട്ടെ നജദുകാർക്ക് കർണുൽ മനാസിലാണ് മീഖാത്തായി നിശ്ചയിച്ചിട്ടുള്ളത്. വൈന ഇൻ അറദിന കർണൻ ഷക്കാലൈന, അപ്പോൾ ഞങ്ങളുടെ വഴിയിൽ നിന്ന് തെറ്റിയിട്ട് ദൂരത്തുള്ളൊരു മീഖാത്തായത് കാരണത്താൽ ഇനി ഇഹ്റാമിൽ പ്രവേശിക്കാൻ ഞങ്ങൾ കർണിലേക്ക് പോവുകയാണ് എങ്കിൽ അത് വലിയ പ്രയാസമാണ് ഞങ്ങൾക്ക്. അപ്പോൾ റസൂൽ, അപ്പോൾ പിന്നെ അമീറുൽ മുഅ്മിനീൻ ഉമർ റളിയല്ലാഹു തആല അവരോട് പറഞ്ഞു, ഫന്ദുറു ഹദ്വഹ മിൻ തരീഖിക്കും, എങ്കിൽ നിങ്ങൾ ഇറാഖിൽ നിന്ന് വരുമ്പോൾ നിങ്ങളുടെ വഴിയിൽ കർണുൽ മനാസിന് നേരെയുള്ള സ്ഥലം നോക്കാൻ പറഞ്ഞു. അങ്ങനെ ഫഹദ് ലഹും ദാത്ത് ഇർഖ്, ഉമർ റളിയല്ലാഹു തആല അവർക്ക് ദാത്ത് ഇർഖ് എന്ന് പറയുന്ന സ്ഥലം അവർക്ക് മീഖാത്തായിട്ട് നിശ്ചയിക്കുകയുണ്ടായി.
കാരണം ഈ നാത്തിർക്ക് നജിദിന് നേരെ അല്ല, നജിദുകാരുടെ മീഖാത്തായ കർണൻ മനാസിലിന് നേരെ സ്ഥിതി ചെയ്യുന്ന അവരുടെ വഴിയിലെ സ്ഥലമാണ്. അപ്പോൾ ഇതാണ് മീഖാത്തുകൾ. ഇവിടെ ഗ്രന്ഥകാരൻ പറഞ്ഞു, മീഖാത്തുൽ മക്കാനി യഖ്തലിഫു ബിഖ്തിലാഫിൽ ബുൽദാൻ, നാടുകൾ വ്യത്യാസപ്പെടുന്നതിനനുസരിച്ച് മീഖാത്ത് വ്യത്യാസപ്പെടും. നിസ്ലാ അസൽ മാത്രങ്ങൾ നിശ്ചയിച്ച മീഖാത്തുകളാണ് നമ്മൾ പറഞ്ഞത്. പിന്നെ ഇറാഖുകാർക്ക് ഉമർ റളിയല്ലാഹു തആല നിശ്ചയിച്ച് നൽകിയ മീഖാത്തും. ഒരു കവി പറഞ്ഞു, ഇർഖുൽ ഇറാഖിയ ലംലമുൽ യമനി വബിദിൽ ഹുലൈഫത യുഹ്രിമുൽ മദനി വശ്ശാമു ജുഹ്ഫത്തു ഇൻ മറർത ബിഹ വലി അഹ്ലി നജദിൻ ഖർനുൻ ഫസ്തബിനി. ഇർഖുൽ ഇറാഖ്, ഇറാഖുകാർക്ക് ദാത്തു ഇർഖാണ്. യലംലമുൽ യമനി, യമനുകാർക്ക് യലംലമാണ്. വബിദിൽ ഹുലൈഫത യുഹ്രിമുൽ മദനി, ദുൽ ഹുലൈഫയിൽ വെച്ച് മദനി ഇഹ്റാമിൽ പ്രവേശിക്കും. വശ്ശാമു ജുഹ്ഫത്തു ഇൻ മറർത ബിഹ, ഷാമുകാർക്ക് നീ അതിലൂടെയാണ് വരുന്നത് എങ്കിൽ, ജുഹ്ഫയിലൂടെയാണ് വരുന്നത് എങ്കിൽ ജുഹ്ഫയാണ് മീഖാത്ത്. വലി അഹ്ലി നജദിൻ, നജദുകാരെ സംബന്ധിച്ചിടത്തോളം കർണു, കർണുൽ മനാസിലാണ് ഫസ്തബിനി. അതുകൊണ്ട് നീ കാര്യം വ്യക്തമാക്കിക്കോ. ഇത് ഈ വിഷയത്തിൽ വന്നൊരു കവിത ഞാൻ സന്ദർഭോചിതമായി കേൾപ്പിച്ചു എന്ന് മാത്രം. ഏതായാലും മീഖാത്തുകളെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ പിന്നെ വ്യത്യസ്ത നാട്ടുകാർക്ക് വ്യത്യസ്ത മീഖാത്തുകളാണ് എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എല്ലാ ആ നാട്ടുകാരും പിന്നെ അവരുടേതായ മീഖാത്തിൽ വെച്ച് ഇഹ്റാമിൽ പ്രവേശിക്കാവൂ എന്നല്ല. പിന്നെയോ അവർ ഇപ്പോൾ ഷാമുകാർ ജുഹ്ഫയിലൂടെയല്ല വരുന്നത്, അവർ മദീനയിലൂടെയാണ് വരുന്നതെങ്കിൽ അവർക്ക് മദീനക്കാരുടെ മീഖാത്ത് അവിടെ വെച്ചിട്ട് ഇഹ്റാമിൽ പ്രവേശിക്കാവുന്നതാണ്. ഇബ്നു അബ്ബാസിൻ്റെ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പിന്നെ തൗഖീത് ചെയ്തു എന്ന് പറഞ്ഞല്ലോ, വഖത്ത് അലി അഹ്ലിൽ മദീനത്തി ദൽ ഹുലൈഫ വലി അഹ്ലി ഷാമിൽ ജുഹ്ഫ വലി അഹ്ലി യമനിൽ യലംലം വലി അഹ്ലി നജദിൻ ഖർന എന്നിട്ട് പറഞ്ഞത് ഫഹുന്ന ലഹുൻ. ഈ മീഖാത്തുകൾ ആ മീഖാത്തിലുള്ളവർക്ക് ഇഹ്റാമിൽ പ്രവേശിക്കാനുള്ളതാണ്. വലിമൻ അത അലൈഹിന്ന മിൻ ഗൈരി അഹ്ലിഹിന്ന, വലിമത്ത് അത അലൈഹിന്ന, ആ മീഖാത്തിലൂടെ വരുന്നവർ മിൻ ഗൈരി അഹ്ലിഹിന്ന, അതിൻ്റെ അഹ്ലുകാരല്ലാത്ത, അപ്പം മീഖാത്തിൻ്റെ ആളുകളല്ലാത്ത ആളുകൾ ആ മീഖാത്ത് പറയുകയാണ് വരികയാണെങ്കിൽ അവർക്ക് ഇഹ്റാമിൽ പ്രവേശിക്കാനുള്ള മീഖാത്തുകളുമാണ് ഇവ. മിമ്മൻ കാന യുരീദുൽ ഹജ്ജ വൽ ഉംറ, ഹജ്ജും ഉംറയും ഉദ്ദേശിച്ചുകൊണ്ട്. ഫമൻ കാന ദൂനഹുൻ, ഈ മീഖാത്തിന് ഉള്ളിലുള്ളവർ, മീഖാത്തിന് ഉള്ളിലുള്ളവർ മക്കയിലേക്ക് അതിനെ കൂടാതെയുള്ളവർ. ഫമുഹില്ലുഹു മിൻ ഹൈസു അൻഷ, അവൻ ഇഹ്റാമിൽ പ്രവേശിക്കേണ്ടത് അവൻ എവിടുന്നാണോ തുടങ്ങുന്നത് മക്കയിലേക്കുള്ള യാത്ര അവിടെ വെച്ചാണ്. മീഖാത്തിനുള്ളിലുള്ളവർ ഇഹ്റാമിൽ പ്രവേശിക്കേണ്ടത് തങ്ങൾ എവിടെ വെച്ചാണോ മക്കയിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നത് അവിടെ വെച്ചാണ്. ഹത്ത ഇന്ന അഹ്ല മക്ക യുഹില്ലൂന മിൻഹ, മക്കക്കാർ മക്കയിൽ നിന്നാണ് ഇഹ്റാമിൽ പ്രവേശിക്കേണ്ടത് ഹജ്ജിന്. ഇതാണ് ഇവിടെ ഈ വിഷയത്തിൽ പിന്നെ മനസ്സിലാക്കേണ്ടത്. ഏത് വിഷയത്തിൽ? മീഖാത്തുൽ മക്കാനിയുടെ വിഷയത്തിൽ. മീഖാത്തുൽ മക്കാനി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്രന്ഥകാരൻ പറഞ്ഞു, യഖ്തലിഫു ബിഖ്തിലാഫിൽ ബുൽദാൻ, നാടുകൾ വ്യത്യാസപ്പെടുന്നതിനനുസരിച്ച് മീഖാത്തുകളും വ്യത്യാസപ്പെടും. അതിൻ്റെ പിന്നെ ചില തെളിവുകളാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കിയത്. മീഖാത്ത് സമാനിയെ സംബന്ധിച്ചിടത്തോളം പിന്നെ അതിൻ്റെ തെളിവുകൾ നമ്മൾ വായിക്കും വിശുദ്ധ ഖുർആനിൽ. യസ്അലൂന കാനിൽ അഹില്ല ഖുൽ ഹിയ മവാഖിതു ലിന്നാസി വൽ ഹജ്ജ്. അതേപോലെ അൽ ഹജ്ജു അഷ്ഹുറു മഅ്ലുമാത്ത്, അൽ ഹജ്ജു അഷ്ഹുറു മഅ്ലുമാത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതാണ് നമ്മൾ പറഞ്ഞത് ഷവ്വാൽ, ദുൽഖഅദ, പിന്നെ അഷ്ഹുറു ദുൽഹജ്ജ. അബ്ദുല്ലാഹി ഇബ്നു ഉമർ പറഞ്ഞു, അഷ്ഹുറുൽ ഹജ്ജ് ഷവ്വാൽ വദുൽഖഅദ അല്ലെങ്കിൽ ദുൽഖഅദ വ അഷ്ഹുറു മിൻ ദുൽഹജ്ജ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, മിന സുന്ന അല്ലാ യുഹ്റിമ ബിൽ ഹജ്ജ് ഇല്ലാ ഫി അഷ്ഹുറിൽ ഹജ്ജ്. ഹസനുൽ ബസരി പറഞ്ഞതായി നിവേദനം കാണാം, ഷവ്വാൽ ദുൽഖഅദ അല്ലെങ്കിൽ ദുൽഖഅദ വസദ്റു ദുൽഹജ്ജ, ദുൽഹജ്ജയുടെ സദർ, തുടക്കഭാഗം, തുടക്കനാളുകൾ, അതാണ് അഷ്ഹുറുൽ ഹജ്ജ്. നമ്മൾ വിശദീകരിച്ചല്ലോ. ഏതായാലും ഗ്രന്ഥകാരൻ പറഞ്ഞു, വ മീഖാത്തുൽ മക്കാനിയുൻ യഖ്തലിഫു ബിഖ്തിലാഫിൽ ബുൽദാൻ, എന്നിട്ട് അദ്ദേഹം പറയുന്നു, വ ഹുവ മുഖയ്യറുൻ ഫിൽ ഇഹ്റാമി ബൈന തമത്തുഇ ബി അൻ യുഹ്റിമ ബിൽ ഉംറത്തി ഫഇദ ഫറഗ മിൻഹ അഹ്റമ ബിൽ ഹജ്ജ് വൽ ഖിറാനി ബി അൻ യുഹ്റിമ ബിഹിമ വൽ ഇഫ്റാദി ബി അൻ യുഹ്റിമ ബിൽ ഹജ്ജ് മുഫ്രിദ വൽ അഫ്ദലു അത്തമത്തുഉ വ ഹുവ മുഖയ്യറുൻ. ഇഹ്റാമിൽ പ്രവേശിക്കുന്നവൻ മുഖയ്യറുൻ, തിരഞ്ഞെടുപ്പ് സ്വാതന്ത്ര്യമുള്ളവനാണ്. ഫിൽ ഇഹ്റാം, ഇഹ്റാമിൽ, ബൈന തമത്തുഇ, തമത്തുഅന്നും, തമത്തു എന്ന് പറഞ്ഞാൽ ബി അയ്യു ഹരിമ ബിൽ ഉംറത്തി, ഉംറയ്ക്ക് വേണ്ടിയിട്ട് ഇഹ്റാമിൽ പ്രവേശിക്കലാണ്. ഫൈദ ഫറഗ മിൻഹ, ഉംറയിൽ നിന്ന് വിരമിച്ചാൽ അഹ്റമ ബിൽ ഹജ്ജ്, ഹജ്ജിന് ഇഹ്റാമിൽ പ്രവേശിക്കുക. അപ്പോൾ ഉംറ നിർവഹിച്ച് പിന്നെ ആ യാത്രയിൽ തന്നെ ഹജ്ജ് നിർവഹിക്കുക, അതാണ് തമത്തു. ഈ തമത്തുവും വൽ ഖിറാൻ, ഖിറാനും,
ഖിറാൻ എന്ന് പറഞ്ഞാൽ ബി അൻ യുഹ്റിമ ബിഹിമ, ഹജ്ജിനും ഉംറക്കും ഒന്നിച്ച് ഇഹ്റാമിൽ പ്രവേശിക്കലാണ്. ബി അൻ യുഹ്റിമ ബിഹിമ, അപ്പോൾ ലബ്ബൈക ഉംറതൻ വഹജ്ജൻ എന്ന് ഇഹ്റാമിൽ പ്രവേശിച്ച് കർമ്മങ്ങൾ ചെയ്യലാണ് ഖിറാൻ. തമത്തുഴിൽ അങ്ങനെയല്ല, ലബ്ബൈക ഉംറതൻ എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യും, ഉംറ നിർവഹിക്കും, പിന്നെ ഉംറയിൽ നിന്ന് വിരമിച്ചിട്ടില്ലെങ്കിൽ പിന്നെ ലബ്ബൈക ഹജ്ജൻ എന്ന് പറഞ്ഞ് വീണ്ടും ഹജ്ജിനെ ഇഹ്റാമിൽ പ്രവേശിക്കും. വൽ ഇഫ്രാദി, ഇഫ്രാദിനും, ഇഫ്രാദ് എന്ന് പറഞ്ഞാൽ ബി അൻ യുഹ്റിമ ബിൽ ഹജ്ജ്, ഹജ്ജിന് ഇഹ്റാമിൽ പ്രവേശിക്കലാണ്, മുഫ്രിദൻ ഹജ്ജിന് മാത്രമായിട്ട്. അപ്പോൾ വഹുവ മുഖയ്യറും ഫിൽ ഇഹ്റാമി, ഇഹ്റാമിൻ്റെ വിഷയത്തിൽ ഇഹ്റാമിൽ പ്രവേശിക്കുന്നവന് തിരഞ്ഞെടുപ്പ് സ്വാതന്ത്ര്യമുണ്ട്. ബൈന തമത്തുഴി, തമത്തുഴിൻ്റെ ഇടയിലും, വൽ ഖിറാനി, ഖിറാനിടയിലും, വൽ ഇഫ്രാദ്, ഇഫ്രാദിനിടയിലും തിരഞ്ഞെടുപ്പ് സ്വാതന്ത്ര്യമുണ്ട് എന്ന് പറഞ്ഞെങ്കിൽ ഒരാൾക്ക് തമത്തുവായിട്ട് വേണമെങ്കിൽ ചെയ്യാം, ഖിറാനായിട്ട് വേണമെങ്കിൽ ചെയ്യാം, ഇഫ്രാദായിട്ട് ചെയ്യാം. അതാണ് ഗ്രന്ഥകാരൻ്റെ ഇവിടുത്തെ ഭാഷ്യം ശൈലി. എന്നിട്ട് അദ്ദേഹം പറയുന്നു, വൽ അഫ്ദലു അത്തമത്തുഴു, വൽ അഫ്ദലു ഏറ്റവും ശ്രേഷ്ഠം, അത്തമത്തുഴു തമത്തുവായിട്ട് ഹജ്ജ് നിർവഹിക്കുക എന്നുള്ളതാണ്. തമത്തുവായിട്ടുള്ള ഹജ്ജാണ് ഏറ്റവും ശ്രേഷ്ഠം. അത് പറയാൻ കാരണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ ഹജ്ജിന് തന്നെ എല്ലാ ഹാജിമാരോടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവർ ബലിമൃഗം കൂടെ കൊണ്ടുവന്നില്ല എങ്കിൽ അവരുടെ ഹജ്ജ് ഉംറയാക്കി മാറ്റാൻ പറഞ്ഞു. എന്നിട്ട് അവരെ കൊണ്ട് ഉംറ നിർവഹിപ്പിച്ചു, പിന്നീട് അവരെ കൊണ്ട് ഹജ്ജും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിർവഹിപ്പിച്ചു. ഹജ്ജിനായിരുന്നു ഇഹ്റാമിൽ പ്രവേശിച്ച് വന്നത്, പക്ഷേ അവരുടെ ആ ഹജ്ജിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉംറയാക്കാൻ വേണ്ടിയിട്ട് കൽപ്പിച്ചു. ഹജ്ജിന് ഇഹ്റാമിൽ പ്രവേശിച്ച് വന്നിട്ട് അവരോടത് ഉംറയാക്കാൻ പറഞ്ഞു. എന്നിട്ട് പിന്നെ എന്ത് ചെയ്തു, അവരോട് ഹജ്ജിന് ഇഹ്റാമിൽ പ്രവേശിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൽപ്പിക്കുകയാണ് ഉണ്ടായത്. അതാണ് ഉമ്മുൽ മുഅ്മിനീൻ റളിയല്ലാഹു അൻഹ പറയുന്നത്, ഖറജന മഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ പുറപ്പെട്ടു. വലനറ ഇല്ല അന്നഉൽ ഹജ്ജ്, ഹജ്ജ് മാത്രമാണെന്നാണ് ഞങ്ങളൊക്കെ അഭിപ്രായപ്പെട്ടത്. ഫലമ്മ ഖദിംന മക്കത്ത, ഞങ്ങൾ മക്കയിലേക്ക് എത്തിയപ്പോൾ, തതവഫ്ന ബിൽ ബൈത്ത്, ഞങ്ങൾ കഅബം തവാഫ് ചെയ്തു. ഫഅമർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം, അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം കൽപ്പിച്ചു, മല്ലം യകുൻ സാഖൽ ഹദിയ അയ് യഹിൽ, ബലിമൃഗം കൊണ്ടുവരാത്തവർ പിന്നെ ഇഹ്റാമിൽ നിന്ന് വിരമിക്കാൻ പറഞ്ഞു. ഉമ്മുൽ മുഅ്മിനീൻ പറയാണ്, ഫഹല്ല മല്ലം യകുൻ സാഖൽ ഹദി, അപ്പോൾ ഹദിയെ കൊണ്ടുവരാത്തവരൊക്കെ എന്ത് ചെയ്തു, പിന്നെ ഉംറയിൽ നിന്ന് അല്ല ഇഹ്റാമിൽ നിന്ന് ഉംറ ചെയ്ത് വിരമിച്ചു. വനിസാഉഹു ലം യസ്ഖ്ന അൽ ഹദി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഭാര്യമാർ ബലിമൃഗത്തെ കൊണ്ടുവന്നിരുന്നില്ല. ഫഹ്ലൽന, അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഭാര്യമാരും എന്ത് ചെയ്തു, ഉംറ ചെയ്ത് വിരമിക്കുകയുണ്ടായി. അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല പറയാണ്, ഫഅമറഹും അൻ യജഅലൂഹ ഉംറ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആളുകളോട് പറഞ്ഞു, ഹജ്ജിന് ഇഹ്റാമിൽ പ്രവേശിച്ചത് ഉംറയാക്കി മാറ്റുക. ഫതആമഹു ദാലിക ഇൻദഹും എന്നാണ്, ഹജ്ജ് നിയ്യത്താക്കിയിട്ട് ഇഹ്റാമിൽ പ്രവേശിച്ചവർ അതിൽ നിന്ന് വിരമിച്ച് ഉംറയാക്കാൻ പറഞ്ഞപ്പോൾ അത് ആളുകൾക്ക് വലിയ ഗൗരവമുള്ള ഒരു കാര്യമായിട്ട്, ഇത് ഒരു പ്രയാസകരമായ കാര്യമായിട്ട് തോന്നിയെന്നാണ്. യാ റസൂലല്ലാഹ അയ്യുൽ ഹിൽ, കാല അൽ ഹില്ലു കുല്ലു, അപ്പോൾ എന്ത് ഹില്ലാണ്, എങ്ങനെ എന്ത് വിരമിക്കലാണ് എന്ന് ചോദിച്ചപ്പോൾ റസൂലുള്ള പറഞ്ഞു, പൂർണ്ണമായിട്ട് വിരമിക്കാൻ പറഞ്ഞു. ഹജ്ജിനെ ഇഹ്റാമിൽ പ്രവേശിച്ചിരുന്നു, പൂർണ്ണമായി വിരമിച്ചിട്ട് അത് ഉംറയാക്കി മാറ്റാൻ പറഞ്ഞു എന്നാണ്. ചില റിപ്പോർട്ടുകളിൽ കാണാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹജ്ജിനെ ഇഹ്റാമിൽ പ്രവേശിച്ചു വന്ന അവരോട് ഇഹ്റാം ഒഴിവാക്കിയിട്ട് ഉംറ ചെയ്ത് വിരമിക്കാൻ പറഞ്ഞപ്പോൾ, ഉംറ ചെയ്ത് ഇഹ്റാം ഒഴിവാക്കാൻ പറഞ്ഞപ്പോൾ, ഇഹ്റാമിൽ നിന്ന് വിരമിക്കാൻ പറഞ്ഞപ്പോൾ ആളുകൾക്കത് വലിയ പ്രയാസമായി തോന്നി. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോട് അനിവാര്യമായിട്ടും ഇഹ്റാമിൽ നിന്ന് വിരമിക്കാൻ കൽപ്പിച്ചു. ആളുകൾ ഒരു പ്രയാസത്തിൽ നിന്നപ്പോൾ ആയിഷ ഉമ്മുൽ മുഅ്മിനീൻ പറയുകയാണ്, ഫദഖല അലയ്യ വഹുവ ഗദ്ബാൻ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എൻ്റെ അടുക്കൽ കടന്നു വന്നത് ദേഷ്യപ്പെട്ടുകൊണ്ടാണ്. അപ്പോൾ ആയിഷ ഉമ്മുൽ മുഅ്മിനീൻ പറയാണ്, ഞാൻ പറഞ്ഞു, മൻ അഗ്ദബക യാ റസൂലുള്ളാഹ് അദ്ഖലഹുല്ലാഹു അന്നാർ, ആരാണ് റസൂലെ നിങ്ങളെ ദേഷ്യം പിടിപ്പിച്ചത്, അള്ളാഹു തന്നെ തീയിൽ പ്രവേശിപ്പിക്കട്ടെ. അപ്പോൾ റസൂലുള്ള അവരോട് പറഞ്ഞു എന്നാണ്, അവമാ ശഅർത്തി അന്നി അമർതു അന്നാസ ബി അംരിൻ ഫൈദാ ഹും യതറദ്ദദൂൻ, ആയിഷ നിങ്ങൾ അറിഞ്ഞില്ലേ ഞാൻ ജനങ്ങളോട് ഒരു കാര്യം കൽപ്പിച്ചപ്പോൾ അവരിതാ തറദ്ദുദിലാണ്, ആശയക്കുഴപ്പത്തിലാണ്, സന്ദേഹത്തിലാണ്. വലവ് അന്നിസ്തഖ്ബൽതു മിൻ അംരി മസ്തദ്ബർതു മാ സഖ്തുൽ ഹദി, എനിക്ക് പിന്നീടുണ്ടായ അവസ്ഥ കാലേ കൂട്ടി അറിഞ്ഞിരുന്നുവെങ്കിൽ ഞാൻ ബലിമൃഗത്തെ കൊണ്ടുവരുമായിരുന്നില്ല. മാ സഖ്തുൽ ഹദിയമായി ഹത്ത അശ്ശരീഹി, പിന്നീട് ഞാൻ വാങ്ങുകയാണ് ചെയ്യുക. സുമ അഹല്ലു കമ അഹല്ലു, പിന്നീട് ഞാൻ എന്ത് ചെയ്യും, എന്നിട്ട് ആളുകളൊക്കെ ഇഹ്റാമിൽ നിന്ന് വിരമിക്കുന്നത് പോലെ ഞാനും വിരമിക്കുമായിരുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു എന്നാണ്. അപ്പോൾ തമത്തുവായ ഹജ്ജിൻ്റെ പിന്നെ പ്രാധാന്യമാണ് ഇത് അറിയിക്കുന്നത്. പല പണ്ഡിതന്മാരും ഇത് നിർബന്ധമാണ് എന്ന പക്ഷക്കാരാണ്. ഇഹ്റാമിൽ നിന്ന് വിരമിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞപ്പോൾ, ഉംറയാക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ നബിയോട് ചോദിച്ചു എന്നാണ്, അലി ആമിന ഹാദ അം ലി അബദിൽ അബദ്, റസൂലെ ഈ ഒരു വർഷത്തേക്ക് മാത്രമാണോ ഇത്, അതല്ല എന്നേക്കുമാണോ ആളുകൾ ഉംറ ചെയ്യുക എന്നിട്ട് ഹജ്ജ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ വിരലുകൾ കോർത്തുകൊണ്ട് പറഞ്ഞു എന്നാണ്, ദഖലത്തിൽ ഉംറത്തു ഫിൽ ഹജ്ജ് ഇലാ യൗമിൽ ഖിയാമ ലാ ബല്ലി അബദിൻ അബദ് ലാ ബല്ലി അബദിൻ അബദ്, എന്നേക്കുമായി ഇങ്ങനെയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ പ്രതികരിച്ചു എന്നാണ്. ഏതായാലും മൂന്ന് രീതിയിൽ ഹജ്ജ്, തമത്തുആയിട്ടും ഖിറാനായിട്ടും
ഇഫ്രാദായിട്ടും ഹജ്ജ് അനുവദനീയമാണ്. ഫുഖഹാക്കൾ ഈ മൂന്ന് രീതിയിലും ഹജ്ജ് ആകാം എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് തമത്വ ആയിട്ടുള്ള ഹജ്ജാണ്, ഇമാം അഹമ്മദ് ബിൻ ഹംബലിൻ്റെ മദ്ഹബ്. അതേപോലെ ബലിമൃഗം കൂടെ കൊണ്ടുവരാത്തവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഹജ്ജ് അത് തമത്വമാണ് എന്ന് ഇബിൻ ഹസം അബ്ബാഹിരി, ഇബിനുൽ ഖയ്യിം തുടങ്ങിയവരൊക്കെ പിന്നെ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് റളിയല്ലാഹു തആലൻ്റെ ഒക്കെ വീക്ഷണം അതാണ്. ഷെയ്ഖ് അൽബാനി റഹിമഹുള്ള അദ്ദേഹത്തിൻ്റെ ഹജ്ജത്തുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന കിതാബിൽ പറയുകയാണ്, ലാ ശക്ക അന്ന ഹജ്ജ കാന ഫി അവൽ ഇസ്തിനാ ഫി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇയാഹു ജായിസൻ ബി അൻവാഇഹി സലാസത്തിൽ മുതഖദ്ദിമ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹജ്ജ് തുടങ്ങിയ സമയം മൂന്ന് ഇനം ഹജ്ജും അനുവദിച്ചുകൊണ്ടാണ് ഉണ്ടായിരുന്നത്. വക്കദാലിക്കാൻ അസ്ഹാബു സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സഹാബത്ത്, മിൻഹുമുൽ മുതമത്തി അവരിൽ തമത്തുവായി ഹജ്ജ് നിർവഹിക്കുന്നവരുണ്ടായിരുന്നു, മിൻഹുമുൽ ഖാരിൻ ഖിറാനായിട്ട് ഹജ്ജ് ചെയ്യുന്നവരുണ്ടായിരുന്നു, മിൻഹുമുൽ മുഫ്രിദ് ഇഫ്രാദായി ഹജ്ജ് ചെയ്യുന്നവരും ഉണ്ടായിരുന്നു. ലിഅന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലം ഖയ്യറഹും ഫീ ദാലിക, കാരണം റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവർക്ക് ഖിയാർ നൽകി. കമ ഫി ഹദീസി ആയിഷ റളിയല്ലാഹു അൻഹ ഖറജന മഅ റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം فقال من اراد منكم ان يحل بحج وعمره فليفعل ومن اراد ان يحل بحج فليحل ومن اراد ان يحل بعمره فليحل. പിന്നെ ഹജ്ജിന് റസൂലുള്ളാഹിന്റെ കൂടെ ഞങ്ങൾ പുറപ്പെട്ടപ്പോൾ ആയിഷ ഉമ്മുൽ മുഅ്മിനീൻ പറയാണ്, നിങ്ങളിൽ ഹജ്ജും ഉംറയും ഒന്നിച്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ അങ്ങനെ ഇഹ്റാമിൽ പ്രവേശിക്കട്ടെ ഖിറാനായിട്ട്. ഒമൻ അറാദ യുഹില്ല ബിഹജ്ജിൻ, ഹജ്ജിന് മാത്രമായിട്ടാണെങ്കിൽ അങ്ങനെ ഇഹ്റാമിൽ പ്രവേശിക്കട്ടെ. അതല്ല ഉംറക്ക് ഇഹ്റാമിൽ പ്രവേശിച്ച് പിന്നെ ഹജ്ജ് ചെയ്യാനാണെങ്കിൽ അങ്ങനെയും ഇഹ്റാമിൽ പ്രവേശിക്കട്ടെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. വഖാന ഹാദ തഖീറു ഫി അവലി ഇഹ്റാമിഹിം ഇൻദ ഷജറ, ഇത് ഈ തിരഞ്ഞെടുപ്പ് മൂന്നാല് ഒന്ന് തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം ഷജറയുടെ അടുക്കൽ അഥവാ ദുൽഹുലൈഫയിൽ വെച്ച് ഇഹ്റാമിൽ പ്രവേശിക്കുന്ന ആ സമയത്തായിരുന്നു. അത് ഇമാം അഹമ്മദിൻ്റെ റിവായത്തിൽ അങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഈ തെരഞ്ഞെടുപ്പ് അത് അവിടെയായിരുന്നു, ദുൽഹുലൈഫയിൽ വെച്ചായിരുന്നു. വലാക്കിൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ലം യസ്തമിറ അല ഹദ തഖീർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ തഖീറിൽ തുടർന്നില്ല. ബൽ നഖലഹും ഇലാ മാ ഹുവ അഫ്ദൽ, ഏറ്റവും ശ്രേഷ്ഠമായതിലേക്ക് അവരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ത് ചെയ്തു, മാറ്റി. വഹുവ തമത്തു, അതാണ് തമത്തുവായ ഹജ്ജ് എന്ന് പറഞ്ഞാൽ എല്ലാവരും തുടക്കത്തിൽ മൂന്നാലൊന്ന് തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യത്തിലാണ് വന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ പറഞ്ഞത് കാരണത്താൽ. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെ ആ രീതിയിൽ പിന്നീട് വിട്ടേച്ചില്ല. പിന്നെയോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തമത്തുവായ ഹജ്ജിലേക്ക് എല്ലാവരെയും മാറ്റി എന്നുള്ളതാണ്. അതാണ് നമ്മൾ പറഞ്ഞത്, പിന്നെ ആളുകൾ ഹജ്ജിനുള്ള തവാഫ് ചെയ്യണം. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ത് ചെയ്തു, അവരോട് അതിനെ ഉംറയാക്കി മാറ്റാൻ പറഞ്ഞു. എന്നിട്ട് പിന്നീട് അവർ പിന്നെ ഹജ്ജിനെ ഇഹ്റാമിൽ പ്രവേശിക്കേണ്ടത്. അങ്ങനെയാണ് എന്ത് ചെയ്തത്, അവരുടെ ഹജ്ജ് തമത്വമായി മാറിയത്. ഞാൻ പറഞ്ഞു വരുന്നത് തമത്വമായ ഹജ്ജാണ് ഏറ്റവും അഫ്ദൽ എന്ന് പിന്നെ മനസ്സിലാക്കുവാനാണ് ഇവിടെ ഗ്രന്ഥകാരൻ പറഞ്ഞല്ലോ. വൽ അഫ്ദലു അത്തമത്വ, തമത്വമാണ് ഏറ്റവും ശ്രേഷ്ഠമായത്. അത് പിന്നെ ധാരാളം തെളിവുകളിൽ നമ്മൾ വായിക്കുന്ന ഒരു വിഷയമാണ്. ഈ ഒരു ഭാഗം ഞാൻ പ്രത്യേകം പറയാൻ കാരണം, നമ്മളുടെ പല ആളുകളും മലയാളികൾ തമത്വമായ ഹജ്ജിനല്ല പ്രാധാന്യം കൽപ്പിക്കാറുള്ളത്, പിന്നെ ഇഫ്രാദായ ഹജ്ജിനാണ് പ്രാധാന്യം കൽപ്പിക്കാറുള്ളത്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എത്ര പിന്നെ ഗൗരവത്തിൽ എത്ര താല്പര്യത്തിലാണ് പിന്നെ ഈ ഒരു വിഷയം അറിയിച്ചത്. എന്നിട്ടും പല ഹജ്ജ് ഗ്രൂപ്പുകളും തമത്വമായ ഹജ്ജ് ഹാജിമാരെ കൊണ്ട് ചെയ്യിക്കില്ല. വലിയ തുകയിൽ ഹാജിമാർ ഹജ്ജിന് എത്തിയിട്ടുണ്ട് എങ്കിൽ അറിവില്ലാത്ത ഹജ്ജ്, ഹജ്ജ് മാത്രം ഉള്ള ഹജ്ജ് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പരസ്യം ചെയ്ത് ആളുകളെ ഹജ്ജ് മാത്രം ചെയ്യിപ്പിക്കുന്ന ഒരവസ്ഥയാണ് പലപ്പോഴും ഉള്ളത്. അതിൽ ഒരു പിന്നെ ഉത്ബോധനത്തിന് വേണ്ടിയാണ് ഇക്കാര്യം ഇത്രയും വിശദീകരിച്ചത്. ഇൻഷാല്ലാ നമുക്ക് ഇനി നാളെ അടുത്ത ക്ലാസ്സിൽ പിന്നെ ഇഹ്റാമിൽ പ്രവേശിച്ചവരെ കുറിച്ച് ഗ്രന്ഥകാരൻ പറയുന്ന വിഷയങ്ങൾ അതാണ് തുടർന്ന് പഠിക്കുവാനുള്ളത്. ബിമശീഅത്തില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും അവൻ്റെ ദീനിൽ ഫിഖ്ഹ് പ്രദാനം ചെയ്യുമാറാവട്ടെ. വസല്ലല്ലാഹു വസല്ലമ വബാറക അല നബീന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതു. ജമീൽ ദ സോൾമേറ്റ്.